ഹലോ എവരി വൺ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ക്രേസി ക്രാഫ്റ്റ്സ് ആൻഡ് കുക്കിംഗ്. ഇറ്റ്സ് മീ റംസി. നമ്മുടെ ഈ ബോട്ടിൽ ഇങ്ങനെ കറക്കി കളിക്കുന്നത് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായേക്കും നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ആർട്ടാണെന്ന്, അല്ലേ? ബിഗിനേഴ്സിന് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ബോട്ടിൽ ആർട്ടാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പഴയ ബോട്ടിൽസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണേ നമ്മുടെ ഇന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഈ ബോട്ടിലാർട്ട് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ വൈറ്റ് ജെസ്സോ അടിച്ചിട്ടുള്ള ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇത് ഒരു കോട്ടേ അടിച്ചു എടുത്തിട്ടുള്ളൂ, പക്ഷേ ക്ലിയർ ഫിനിഷിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ ജെസ്സോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണുക. ഇനി നമുക്കിതിൻ്റെ പകുതി പോർഷൻ മെറൂൺ കളർ, ഞാനിപ്പോൾ മെറൂൺ കളറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. മെറൂൺ കളർ ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ജെസ്സോ എങ്ങനെയാണോ കുപ്പിക്കുള്ളിൽ അടിച്ചത് അതുപോലെ തന്നെ ഒരു സ്പോഞ്ച് യൂസ് ചെയ്താണ് നമ്മളിപ്പോൾ ഇവിടെ മെറൂൺ കളറും ടച്ച് ചെയ്ത് കൊടുക്കുന്നത്. കുപ്പിയുടെ പകുതി പോർഷൻ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ക്ലിപ്പ് യൂസ് ചെയ്താണ് സ്പോഞ്ച് യൂസ് ചെയ്ത് ഇതുപോലെ അടിച്ചു കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും പെയിൻറ് പറ്റാതെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. പകുതി പോർഷൻ മെറൂൺ കളറ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ട്രിക്ക് ഇറക്കുവാണ്. ഇതുപോലെ കുറച്ച് വൈറ്റ് അക്രിലിക് കളറും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ എടുക്കുന്ന എല്ലാ കളറും അക്രിലിക് ആണ്, അത് പറയാൻ വിട്ടു ഇതാണ്. അതുപോലെ തന്നെ നമ്മൾ ഏത് കളർ എടുത്താലും നല്ലവണ്ണം ഒന്ന് ഷേക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ വൈറ്റും കൂടെ ഇതിലിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു വിരലിൻ്റെ ടിപ്പ് യൂസ് ചെയ്ത് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതളുകളായി, നമ്മുടെ ഫ്ലവറിൻ്റെ ഇതളുകളായി. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, റെഡ് പോർഷൻ വരുന്ന സ്ഥലത്ത് വൈറ്റ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനും വൈറ്റ് പോർഷൻ വരുന്ന സ്ഥലത്ത് റെഡ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ ചെയ്ത് കൊടുത്താലേ നമ്മളെ കുപ്പിക്ക് നല്ലൊരു ഫിനിഷിങ് നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പം അങ്ങനെ ഒന്ന് നോക്കുക, അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഗ്രീൻ ആൻഡ് യെല്ലോ അക്രിലിക് പെയിൻറ്റ്സ് ആണ്. അതുപോലെ തന്നെ ഒരു പോയിൻറ്റഡ് ബ്രഷും എടുത്തിട്ടുണ്ട്. ഇത് എന്തിനെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഈ ഫ്ലവേഴ്സിനൊക്കെ ലീവ്സ് വരച്ചു കൊടുക്കണം. അപ്പോൾ അതിനു വേണ്ടി മാത്രമാണ്, വേറെ ഒന്നുമില്ല. വളരെ എളുപ്പത്തിൽ വരച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ അങ്ങ് ചെയ്താൽ മാത്രം മതി. നിങ്ങളെ കൊണ്ട് എല്ലാവരെ കൊണ്ടും പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിന് പ്രത്യേകിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ ക്ലാസ്സിനോ ഒന്നിനും പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് തന്നെ നമ്മുടെ വീടുകളിൽ ഇതുപോലെ ബോട്ടിൽസ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ബോട്ടിൽ ആർട്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഈ ബോട്ടിലിൽ ഒരു ചെറിയൊരു മിനുക്ക് പണിയും കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ നെക്ക് പോർഷൻ ഉണ്ടല്ലോ, ബോട്ടിലിൻ്റെ നെക്ക് പോർഷനിൽ ഒരു റിബൺ കെട്ടിക്കൊടുത്തിട്ടുണ്ട്, ഒരു വൈറ്റ് റിബൺ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്തതായിരുന്നു, പക്ഷേ എൻ്റെ ഒന്ന് മിസ്സായിപ്പോയി. അതെന്തായാലും പരിഹരിക്കുന്നതാണ്, അടുത്തൊരു വീഡിയോയിൽ ഞാൻ എന്തായാലും പരിഹരിച്ച് തരും ഉറപ്പായിട്ടും. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ആ ഒരു വീഡിയോയിൽ നമ്മുടെ ഈ റിബൺ കിട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് റിലേറ്റീവ്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു ഫോർ വാച്ചിങ്.